പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, എവരി ഡിസപ്പോയിൻമെൻറ്റ് ഈസ് ആൻ അപ്പോയിൻമെൻറ്റ് വിത്ത് ഗാഡ്. എല്ലാ നിരാശയും ദൈവത്തെ കണ്ടുമുട്ടുന്നതിനുള്ള അവസരങ്ങളാണ്. നുറുങ്ങിയ ഹൃദയവുമായിട്ടാണ് നാം ഈ അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുക. നമ്മുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ആശങ്കകൾ, ആകുലതകൾ, പ്രത്യേകിച്ചും ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് നേറുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങളുമായിട്ട് കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് നാം ഈ അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആകുലതകളും എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതിനെല്ലാം ഉത്തരമായിട്ട് നസ്രത്തിലെ യേശുവുണ്ട് എന്ന വിശ്വാസം നമ്മെ ഒത്തിരി സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് നമുക്ക് ഈ ദിവ്യബലി അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ചും ഉണ്ണീശോയുടെ തിരുനാളിന് ഒരുക്കമായിട്ട് നൊവേനയിൽ പങ്കെടുക്കുകയും ദിവ്യബലി അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈ ഉണ്ണീശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ വിശ്വാസത്തെ ഒന്ന് ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള അവസരമാണ് ഓരോ പരിശുദ്ധ കുർബാനയുടെ അവസരങ്ങളും. ഇന്ന് ഈ ദിവ്യബലി നാം അർപ്പിക്കുമ്പോൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് പരേതനായിട്ടുള്ള KJ തോമസിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടാണ്. സിബി തോമസും കുടുംബവുമാണ് ഈ ഒരു പ്രാർത്ഥനാ നിയോഗം നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആ കുടുംബത്തെയും പരേതനായിട്ടുള്ള തോമസിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടിയും നമുക്ക് പ്രത്യേകമായിട്ട് ഈ ദിവ്യബലി പ്രാർത്ഥിക്കാം. സഹോദരരെ, ഈ ദിവ്യരഹസ്യം തക്കതായൊരുക്കത്തോടെ കൊണ്ടാടുന്നതിനായി നമ്മുടെ കുറവുകളെയും പോരായ്മകളെയും ഓർത്ത് അനുദപിച്ച് ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവത്തോടും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ വലിയ പിഴ. ആകയാൽ തിരികെയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കേണപേക്ഷിക്കുന്ന ജനത്തിൻ്റെ പ്രാർത്ഥന സ്വർഗീയ കാരുണ്യത്തോടെ ശ്രവിക്കണമേ. അങ്ങനെ അവർ ചെയ്യേണ്ടവ കാണാനും കണ്ടവ നിവർത്തിക്കാനും ശക്തരാകുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. റൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന്
റൂത്ത് പറഞ്ഞു, അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോകാതിരിക്കാനോ എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരായിരിക്കും, അമ്മയുടെ ദൈവം എൻ്റെ ദൈവമായിരിക്കും. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. മരണം തന്നെ എന്നെ അമ്മയിൽ നിന്നും വേർപെടുത്തിയാൽ കർത്താവ് എന്ത് ശിക്ഷ എനിക്ക് നൽകിക്കൊള്ളട്ടെ. അവൾ തന്നോടുകൂടെ പോകാനുറച്ചതുകൊണ്ട് നവോമി അവളെ നിർബന്ധിച്ചില്ല. കർത്താവിൻ്റെ വചനം. പ്രതിവചന സങ്കീർത്തനം. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. സ്തോത്രം ആലപിക്കുന്നതും നീതിമാന്മാരെ യുക്തരാക്കുന്നുവല്ലോ. കിന്നരം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവിൻ. 10 കമ്പികളുള്ള വീണമിട്ടി അവിടുത്തെ കീർത്തനം ആലപിക്കുവിൻ. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ. ഉച്ചത്തിൽ ആർപ്പ് വിളിയോടെ വിദഗ്ധമായി തന്ത്രി മീട്ടുവിൻ. കർത്താവിൻ്റെ വചനം സത്യമാണ്. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്. അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ വചനം ആകാശം നിർമ്മിക്കപ്പെട്ടു. അവിടുത്തെ കൽപ്പനകൾ ആകാശഗോളങ്ങളും. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ. മനസ്സിൽ പൂമഴ ചൊരിയും വചനം, മിശിഹായുടെ നൽവചനം. ഹൃദയത്തിൽ മണിവാതിൽ തുറക്കും ദൈവത്തിൻ തിരുവചനം. മനസ്സിൽ പൂമഴ ചൊരിയും വചനം, മിശിഹായുടെ നൽവചനം. ഹൃദയത്തിൽ മണിവാതിൽ തുറക്കും ദൈവത്തിൻ തിരുവചനം. Hallelujah, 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 Hallelujah. ആർത്ത് പാടിടാം. Hallelujah, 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 Hallelujah. ആർത്ത് പാടിടാം. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2 വേറൊരുവന് 1 കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടി സമ്പാദിച്ചു. 2 താലന്ത് കിട്ടിയവനും 2 കൂടി നേടി. എന്നാൽ 1 താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനൻ്റെ പണം മറച്ചുവെച്ചു. ഏറെ കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്കു തീർത്തു. 5 താലന്ത് കിട്ടിയവൻ വന്ന് 5 കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് 5 താലന്താണല്ലോ നൽകിയത്. ഇതാ ഞാൻ 5 കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. 2 താലന്ത് കിട്ടിയവനും വന്ന് പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് 2 താലന്താണല്ലോ നൽകിയത്. ഇതാ ഞാൻ 2 കൂടി സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക.
1 താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്തു നിന്ന് കൊയ്യുകയും വിതറാത്തിടത്തു നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു. ഇതാ നിൻ്റേത് എടുത്തുകൊള്ളുക. യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്തു നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തു നിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധിയുണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത ആ ഭൃത്തിനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. കർത്താവിൻ്റെ സുവിശേഷം. സുവിശേഷ വചനങ്ങളാൽ നമ്മുടെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെടട്ടെ. ആമേൻ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, ഉണ്ണീശോയുടെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഈ ദിവ്യപൂജയിൽ ഓരോ ദിവസവും നമ്മുടെ വചനവിചിന്തനത്തിനായിട്ട് ഒരു പ്രത്യേക തീം നൽകപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വചനവിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ 12 ഫലങ്ങളിലൊന്നായ വിശ്വസ്തതയെക്കുറിച്ചാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മൾ കേട്ടത് റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. റൂത്ത് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു സ്ത്രീ കഥാപാത്രമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു പുസ്തകം തന്നെ ഈ റൂത്തിൻ്റെ പേരിലാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. റൂത്ത് നവോമിയുടെ മരുമകളാണ്. നവോമിയും ദൈവഭക്തിയുള്ളവളും അതോടൊപ്പം തന്നെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയ ഒരു അമ്മയാണ് നവോമി. നവോമിയുടെ മരുമകളായ റൂത്ത് ആ അമ്മയുടെ കൂടെ നിൽക്കുവാനും പ്രത്യേകിച്ചും അവർ ബെത്ലേഹേമിൽ നിന്ന് തൊട്ട് അയൽ രാജ്യമായ മൊവാബ് രാജ്യത്തേക്ക് അവർ ഈ നാട്ടിൽ ക്ഷാമമുണ്ടായപ്പോൾ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞു. അവിടെ ഈ നവോമിയുടെ 2 ആൺമക്കൾ അവിടെ വിവാഹം കഴിക്കുകയും അവർ അകാല മരണമടയുകയും ചെയ്തു. ഉടനെ ഈ നവോമി എന്ന് പറയുന്ന സ്ത്രീ അവരോട് പറയുകയാണ്, ഞാൻ തിരിച്ച് ബെത്ലഹേമിലേക്ക് എൻ്റെ നാട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾ മൊവാബ് രാജ്യക്കാരായിട്ടുള്ളവർ നിങ്ങൾ ഇവിടെ തന്നെ നിന്നാലും നിങ്ങൾ വേറെ വിവാഹം കഴിച്ച് നിൻ്റെ ജീവിതത്തെ നിങ്ങൾ പടുത്തുയർത്തുക. ഞാൻ തിരിച്ച് ബെത്ലഹേമിലേക്ക് എൻ്റെ പൂർവികരുടെ ദേശത്തേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഒരു മകൻ്റെ ഭാര്യ പറഞ്ഞു അവൾ അവിടെ തന്നെ നിൽക്കാൻ താല്പര്യപ്പെട്ടു. മറ്റൊരുവൾ ഈ റൂത്ത് അവൾ പറഞ്ഞ വാക്കുകൾ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന തുടങ്ങിയത് തന്നെ. അമ്മ പോകുന്നിടത്തേക്ക് ഞാനും പോരുകയാണ്, ഞാനിവിടെ നിൽക്കുന്നില്ല. അമ്മ മരിക്കുന്നിടത്ത് മരിക്കാനാണ് എനിക്ക് താല്പര്യം, അമ്മയുടെ ദൈവത്തെ ആരാധിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അമ്മയോട് കൂടെ വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ നവോമിയുടെ കൂടെ മരുമകളായ റൂത്ത് തിരിച്ച് ബെത്ലഹേമിലേക്ക് വരുന്നു. അവിടെ കുടുംബജീവിതം അവർ പടുത്തുയർത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയൊരു മാതൃകയായിട്ട് റൂത്തിനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അവൾക്ക് അമ്മായി അമ്മയോടുള്ള സ്നേഹം, അതോടൊപ്പം തന്നെ അമ്മായി അമ്മയുടെ ദൈവം അവൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ആ ദൈവത്തെ സ്വന്തം ദൈവമായിട്ട്, അതായത് യഹോവയെ, സത്യദൈവമായ യഹോവയെ തൻ്റെ ദൈവമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ജീവിച്ചു കൊള്ളാമെന്ന് അവൾ പറയുന്ന വാക്കുകൾ വളരെ മനോഹരമാണ്. അപ്പോൾ കുടുംബജീവിതത്തിൻ്റെ അസ്വസ്ഥതയിലൂടെയും തിക്ത അനുഭവത്തിലൂടെയും കടന്നു പോകുന്ന നവോമിയും അവളുടെ മരുമകളായിട്ടുള്ള റൂത്തും എക്കാലവും കുടുംബ ബന്ധങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മാതൃകയാണ്. പ്രത്യേകിച്ചും മരുമകൾ അമ്മായിയമ്മ ബന്ധത്തിനും അതോടൊപ്പം തന്നെ അമ്മയും മകളും തമ്മിലുള്ള ബന്ധത്തിനൊക്കെ ഇവരുടെ ജീവിതം വളരെ മാതൃകാപരമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഇപ്പോൾ ദൈവത്തോടുള്ള വിശ്വസ്തത, നമുക്കറിയാം ദൈവം വിശ്വസ്തനാണ്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. രാവിലെ ഒന്ന് പറയുകയും വൈകുന്നേരം മറ്റൊന്ന് പറയുകയും ചെയ്യുന്നവനല്ല ദൈവം. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിലും തൻ്റെ വാക്കിലും വിശ്വസ്തനാണ്. ആ ഒരു വിശ്വാസമാണ് ഏതൊരു ക്രിസ്ത്യാനിക്കും ഉണ്ടാകേണ്ടത്. ദൈവം വിശ്വസ്തനാണ്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ, ദൈവം നമ്മോട് എന്ത് പറയുന്നുണ്ടോ ആ കാര്യങ്ങൾ അതേപടി അച്ചട്ടമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആ ഒരു വിശ്വസ്തതയിലേക്ക് വളരുവാനായിട്ട് നമ്മളെ ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. വീണ്ടും തിരിച്ച് സുവിശേഷത്തിലോട്ട് വരുമ്പോഴും അവിടെയും ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പ്രകടിപ്പിച്ച ഭൃത്യന്മാരെക്കുറിച്ച് പറയുന്നു. 5 താലന്ത് കിട്ടിയവൻ കൊണ്ടുപോയി വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടു, 5 കൂടി നേടുന്നു. 2 താലന്ത് കിട്ടിയവനും വീണ്ടും വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടു, വീണ്ടും 2 താലന്ത് കൂടി നേടുന്നു. 1 താലന്ത് കിട്ടിയവനാകട്ടെ മടി മൂലം അല്ലെങ്കിൽ തൻ്റെ യജമാനനോടുള്ള ഭയം നിമിത്തം അത് കൊണ്ടുപോയി കുഴിച്ചു മൂടുകയാണ് ചെയ്യുക. സത്യത്തിൽ യജമാനനെക്കുറിച്ച് വളരെ വികലമായിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മറ്റു 2 പേരും യജമാനനെ യഥോചിതം ഉൾക്കൊള്ളുകയും ആ യജമാനൻ്റെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ 1 താലന്ത് കിട്ടിയവൻ യജമാനനെ വളരെ വികലമായിട്ട് ചിത്രീകരിക്കുകയും അതോടൊപ്പം തന്നെ തനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന നാണയത്തെ അത് ഒളിച്ചു വെക്കുകയും ചെയ്തു. തൻ്റെ കഴിവിനെ, തൻ്റെ സിദ്ധിയെയൊക്കെ മറച്ചു വയ്ക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണിത്. ഇപ്പോൾ പ്രിയപ്പെട്ടവർ, നമുക്കറിയാം സുവിശേഷത്തിൽ ഈ യജമാൻ എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവം നമുക്ക് വിവിധങ്ങളായ കഴിവുകൾ നൽകിയിട്ടുണ്ട്. ആ കഴിവുകളെയൊക്കെ വികസിപ്പിച്ച് അതിനെയൊക്കെ ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ്. അപ്പോൾ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസ്തരായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ ചില കാര്യങ്ങളാകാം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെ കാര്യങ്ങളാകാം, അല്ലെങ്കിൽ നമ്മളെ വരമേൽപ്പിച്ചിരിക്കുന്ന വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങളാകാം. അത് ഹവർ ഇൻസിഗ്നിഫിക്കൻ്റ് ദേ ആർ, എന്തുമാത്രം നിസാരമായിട്ടുള്ളതാണെങ്കിലും അതിനെ സ്നേഹത്തോടു കൂടി ചെയ്യാൻ, ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ചെയ്യുവാൻ ഇന്നത്തെ വചനഭാഗം നമ്മളെ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾ നമ്മളെ അതിനെ പ്രാപ്തരാക്കുന്നതാകട്ടെ. അത് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്നായ വിശ്വസ്തത നമ്മളെ ധാരാളമായി നിറയുന്നതിന് വേണ്ടി ചെറുതും വലുതുമായ കാര്യങ്ങളിൽ വിശ്വസ്തത പാലിച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലും ഫലങ്ങളിലും വളരുവാനുള്ള അനുഗ്രഹവും കൃപയും തരണമേ നമുക്ക് ഈ ദിവ്യയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ പരിപാവനവും ആയിട്ടുള്ള ഈ ദിവ്യബലി നമുക്ക് അർപ്പിക്കാം. ആമേൻ. കാഴ്ചയേകുന്നു, കരം നീട്ടി വാങ്ങി നീ സ്വീകരിക്കണമേ. വിധവ തൻ ചെറുകാശ് പോലെ ഈ കാഴ്ചയെ കൈക്കൊള്ളുവാൻ കനിവാകേണമേ. പ്രിയ സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവെ, അങ്ങേ ജനത്തിൻ്റെ കാഴ്ചയർപ്പണം അങ്ങേക്ക് പ്രീതികരമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതുവഴി വിശുദ്ധീകരണം വീണ്ടെടുക്കാനും ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നവ പ്രാപിക്കാനും ഇടയാകുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, എങ്ങും എപ്പോഴും അങ്ങേക്കു ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അങ്ങേ പ്രിയപുത്രൻ വഴി അങ്ങ് മനുഷ്യവർഗത്തിൻ്റെ സൃഷ്ടാവായിരിക്കുന്ന പോലെ ഏറ്റവും കാരുണ്യവാനായ ഉദ്ധാരകനുമാണ്. ആകയാൽ സർവ്വസൃഷ്ടിജാലങ്ങളും യഥായോഗ്യം അങ്ങേക്ക് സേവനമനുഷ്ഠിക്കുകയും വീണ്ടെടുക്കപ്പെട്ട സകലതും സമുചിതമായി അങ്ങേ സ്തുതിക്കുകയും അങ്ങേ വിശുദ്ധർ ഒരേ ഹൃദയത്തോടെ അങ്ങേ വാഴ്ത്തുകയും ചെയ്യുന്നു. അതിനാൽ ഞങ്ങളും സകല മാലാഖമാരോടുകൂടെ ആഹ്ലാദ പുരസ്സരം നിരന്തരം അങ്ങയെ വാഴ്ത്തി സ്തുതിച്ച് പ്രകീർത്തിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങൾ തൻ കർത്താവാം ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ കർത്താവേ, സർവ്വവിശുദ്ധിയുടെയും ഉറവിടമായി അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സോമനസാല പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു: എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം.
മൃത്യുവിനെ ജയിച്ചു ഉദ്ധാനം ചെയ്തു നീ ഞങ്ങൾക്കു ജീവനേകി വരണേ വിമോചനവാ മഹിമപ്രതാപമോടെ വരണേ വിമോചനവാ മഹിമപ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്കർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയുടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനെ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉത്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളുടെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തു നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ദൈവത്തിൻ കുഞ്ഞാടിതാ
ലോകത്തിൻ പാപങ്ങൾ നീക്കുന്നവൻ ദിവ്യ കുഞ്ഞാടിൻ ഏവരും നിൽ ക്ഷണിതാക്കളായവർ അനുഗ്രഹീത. കർത്താവേ നീയൻ ഭവനത്തിൽ വരുവാൻ യോഗ്യത എനിക്കില്ല. അവിടുന്ന് അരുൾ ചെയ്താൽ അതുമാത്രമായി എൻ്റെ ആത്മാവ് സുഖം നേടുവാൻ. ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ഇന്ന് നിത്യജീവിതത്തിനായി സംരക്ഷിക്കട്ടെ. ഒരു വാക്കു ചൊല്ലാൻ, ഒരു നോക്കു കാണാൻ, യേശുവേ നീ വരുമോ? എന്നോട് ചേരാൻ, എന്നുള്ളിൽ വാഴാൻ, എന്നരികിൽ നീ വരുമോ? എത്ര നാളാ ഞാൻ കൊതിപ്പൂ നിന്നോടൊന്നാൽ ചേർന്നിടുവാൻ, വൈകാതെ വന്നിടണേ ആത്മനായക. ഒരു വാക്കു ചൊല്ലാൻ, ഒരു നോക്കു കാണാൻ, യേശുവേ നീ വരുമോ? എന്നോട് ചേരാൻ, എന്നുള്ളിൽ വാഴാൻ, എന്നരികിൽ നീ വരുമോ? നെഞ്ചകം നിറയെ വിതുമ്പും നൊമ്പരമെല്ലാം അകറ്റാൻ, നെഞ്ചകം നിറയെ വിതുമ്പും നൊമ്പരമെല്ലാം അകറ്റാൻ, തിരുവോസ്തിരുവാ തിരുമാറിലെന്നെ ചേർക്കുവാൻ മനസ്സാകണേ. തിരുവോസ്തിരുവാ തിരുമാറിലെന്നെ ചേർക്കുവാൻ മനസ്സാകണേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയോട് കേണുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ രഹസ്യങ്ങളാൽ അങ്ങ് പരിപോഷിപ്പിക്കുന്ന ഇവരെ അങ്ങേക്ക് പ്രീതികരമായ പ്രവർത്തന ശൈലിയിലൂടെ യോഗ്യമായി ശുശ്രൂഷ ചെയ്യാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജാതനായ ദിവ്യോണ്ണീശോയെ അങ്ങയെ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യൗസേപ്പും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവുമാണ്. അങ്ങയെ കണ്ട ആനന്ദ നിർവൃതി അടഞ്ഞ ശിമിയോനെയും അന്നയെയും പോലെ അങ്ങയുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കയും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്ക് ഉള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരുന്ന ഈശോയെ നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. വിശ്വാസപൂർവം അങ്ങയെ സമീപിച്ച എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവൃത്തികൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ, ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലുള്ളവർക്കാണ് സ്വർഗരാജ്യമെന്ന് അരുളി ചെയ്ത ഈശോയെ, ശിശു സഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധ അരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കാനുള്ള അനുഗ്രഹം നൽകണമേ. കൃതജ്ഞതാ സമർപ്പണം. മാമുദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു ഉദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങേ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ മാനവ ലോകത്തിന് വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന
പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, ലോകമെങ്ങുമുള്ള എല്ലാ എല്ലാ ശിശുക്കളെയും അനുഗ്രഹിക്കണമേ. യുവജനങ്ങളെ പരിപാലിക്കണമേ. വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മനസ്സാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയ ശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെയാക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ ഈ അപേക്ഷകൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകളും നിയോഗങ്ങളും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കനിയണമേ. കർത്താവേ
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിനെ പുത്രനെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.